സാംസങ് നോട്ട് 8 ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ലോഗോ ഉള്ള പ്രോബ്ലത്തിൽ വന്നതാണ്. ഫോൺ റിമൂവ് ചെയ്ത് അതിൻ്റെ റാം ഇഷ്യൂ ആണ് കംപ്ലയിൻറ്റ് വരുന്നത്. നമ്മൾ ഫോൺ റിമൂവ് ചെയ്ത് റാം റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റായിട്ട് നമ്മൾ റാം ഇളക്കി പുറത്ത് വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ CPU ഇളക്കി പുറത്ത് വയ്ക്കുക. ക്ലീൻ ചെയ്തതിന് ശേഷം CPU ഇളക്കി പുറത്ത് വയ്ക്കുക. CPU ഇളക്കി മാറ്റിയതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്ത് റാം മാത്രം ചേഞ്ച് ചെയ്ത് പുതിയ റാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്ത് ഓണാക്കി നോക്കാം. അപ്പോൾ റാമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫോൺ ക്ലോസ് ചെയ്ത് സെറ്റ് ഓണാക്കി നോക്കാം. സെറ്റ് ഓക്കെ ആയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓണായി വന്നിട്ടുണ്ട്. കസ്റ്റമർ ഡാറ്റാസോടെ തന്നെയാണ് ബാക്കപ്പോടെ തന്നെയാണ് ഓണായിട്ട് വന്നിട്ടുള്ളത്.